എൻ്റെ പേര് പ്രവീൺ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞാനൊരു ജൈവ കർഷകനാണെന്ന്. ഷാൻ്റെ ഷാൻ അത് 1 by 1 ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. എനിക്ക് മട്ടുപ്പാവ് കൃഷിയുണ്ട്, തീറ്റപ്പുല്ല് കൃഷിയുണ്ട്, എനിക്ക് പശുവുണ്ട്, ആടുണ്ട്, പോത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ കൂട് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഹൈടെക് ഒഴിവാക്കി നമ്മൾ മാക്സിമം ഹൈടെക് സംവിധാനങ്ങൾ ആവശ്യമില്ലാത്തതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ നാടൻ കൂട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എനിക്ക് നാടൻ കൂടാണുള്ളത്. ആ നാടൻ കൂട് നിങ്ങൾക്ക് ഷാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഷാനൊരു തിരക്കുണ്ട് ഈ സമയത്ത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് അതും കൂടി വീഡിയോ ഒന്ന് ചെയ്യുന്നതിന് വേണ്ടി. എന്തൊക്കെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാടൻ കൂട്ടിലാണ് ആടിനെ വളർത്തുന്നത്. എനിക്ക് 2 കൂടാണുള്ളത്. അപ്പോൾ എൻ്റെ ആട് പ്രസവിച്ചതിന് ശേഷം ഈ ആടുകളെ ഞാൻ 2 കൂടിലുള്ള ആടുകളെയാണ് വളർത്തുവാറുള്ളത്. അപ്പോൾ എൻ്റെ നാടൻ ആട് നാടൻ തീറ്റ തിന്ന് നാടൻ രീതിയിൽ അഴിച്ചിട്ട് വളർത്തി നല്ല പ്രതിരോധ ശക്തിയുള്ള നാടൻ ആടുകൾ എൻ്റെ കൈവശമുണ്ട്. അത് ഞാൻ ഒരു പ്യുവർ മലബാറിയും ഒരു മലബാറി ജമുനാപ്യാരി ക്രോസുള്ള നല്ല പാലൊക്കെയുള്ള കുട്ടികളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അതിനെ ഞാൻ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോയിൽ കാണുന്ന മുട്ടൻ ആട് അത് 10 മാസവും കറുത്ത ഒരു തള്ളയാട് അതിന് 2.5 വയസ്സും, ഈ വെളുത്ത ജമുനാപ്യാരി മലബാറി ക്രോസ്, ആ കറുത്തത് പ്യുവർ മലബാറിയാണ്. വെളുപ്പും കറുപ്പുള്ള ഈ ജമുനാപ്യാരി മലബാറി ക്രോസ് ആട് 3 വയസ്സ് 3.25 വയസ്സുമാണ് പ്രായം. പിന്നെ കറുത്ത കൊറ്റിക്ക് ഏകദേശം ഒരു 8-9 മാസവുമാണ് പ്രായം. പ്യുവർ മലബാറിയാണ്. നാടൻ തീറ്റ തിന്ന് നാടൻ പുല്ലുകൾ തിന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും അവർ നാടൻ പുല്ലുകൾ തിന്നുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ നമ്മളെ നാടൻ രീതിയിൽ വളർത്തുവാനും വളരെ അനുയോജ്യമായിട്ടുള്ള ആടുകളാണ് ഇവ. ഏത് മഴയായാലും ഏത് വെയിലായാലും ഏത് മഞ്ഞായാലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതാണ് ഈ ആടിൻ്റെ ഗുണം. ഇതിന് അസുഖങ്ങളില്ല. ഇതാണ് വളരെ പ്രതിരോധ ശക്തിയും അസുഖങ്ങളും ഇല്ലാത്ത ആടുകൾ ലഭിക്കാൻ ഇന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. യാതൊരു വക ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത, യാതൊരു വക ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ധൈര്യമായി നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു ആടാണ് ഇത്. എന്താ പറയുക, നിങ്ങൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഒരു ശബ്ദം കേട്ടിരിക്കാം ആട് കരയുന്നതിൻ്റെ. എനിക്ക് വളർത്താനുള്ള കുട്ടികളെ പുറത്തിറക്കിയപ്പോൾ ഉള്ളൊരു കരച്ചിലാണ്. അല്ലാതെയല്ല, ഇവരെല്ലാവരും വളരെ സൈലൻ്റാണ്. യാതൊരു ഒച്ചയും ബഹളവും, വീടിന് തൊട്ടടുത്താണ്. യാതൊരു ഒച്ചയും ബഹളവും ഒന്നും തന്നെയില്ല. ഈ തള്ളകളെടുത്തുനിന്ന് എനിക്ക് വളർത്താനുള്ള കുട്ടികളെ പിന്നെ ഒരു മുട്ടനെയും മാറ്റി നിർത്തിയപ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ കരച്ചിലാണുള്ളത്. അല്ലാതെ യാതൊരു വക ബുദ്ധിമുട്ടുകളും എനിക്കില്ല ഇവരെ കൊണ്ട്. ഇവർ നാടൻ തീറ്റ തിന്ന് നാടൻ പുല്ല് തിന്ന്, ഇത് നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടായിരിക്കും, ഇവർ കെട്ടിയിട്ടപ്പോൾ നാടൻ പുല്ല് തിന്നുന്നത്. അങ്ങനെ വളർത്താൻ വളരെ അനുയോജ്യമായ ആടാണ്. നാടൻ രീതിയിൽ വളർത്താൻ ആഗ്രഹിക്കുന്നവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിനിഷ്ടപ്പെടുന്നവർ, നാടൻ രീതിയിൽ മേയിച്ച് നടത്തുവാനായിട്ട് കെട്ടി വളർത്തുവാൻ ആഗ്രഹിക്കുന്നവർ, പാലിന് വേണ്ടിയും ആട്ടിൻ പാലിന് വേണ്ടിയും മറ്റും നോക്കുന്നവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അത് റീസണബിൾ പ്രൈസാണ്. അത് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയുക. അത് ഞാൻ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുമുണ്ട്. ഈ ആടുകളെ, എനിക്ക് ആവശ്യമുള്ള ആടുകളെ ഞാൻ നിർത്തിയിട്ട് ഞാൻ കൊടുക്കും. എൻ്റെ സ്ഥലം ഇരിഞ്ഞാലക്കുട താണിശ്ശേരി.